ഹലോ മച്ചാമാരെല്ലാവർക്കും എം ജെ ട്രാവൽ ആൻഡ് ബ്രിഡ്സിന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഡോറക്കുട്ടിക്ക് പ്രാന്താണ് കേട്ടാ. ആഹാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അഗ്രഷനാണ്. നമുക്കൊന്ന് പിടിക്കാൻ പോലും പറ്റില്ല. ചില സമയത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അപ്പൊ കടിക്കും. അമ്മാതിരി കടിയാണ്. ഒരു മാസമായിട്ടുള്ള അഗ്രഷൻ എന്ന് പറഞ്ഞാൽ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഒരു ആദ്യം മുരളിച്ചിട്ട് ഉണ്ടാക്കിയിട്ടാണ് നമ്മളെ കടിക്കാൻ നിൽക്കണേ. അപ്പൊ എനിക്ക് തോന്നുന്നത് അവരുടെ പേരൻസ് ഇതുപോലെ നല്ല അഗ്രഷനുള്ള പേരൻസ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഫുഡ് കൊടുക്കാൻ പോവാണ്. ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് അവിടെ തൊടാൻ പറ്റില്ല. ഞാനിപ്പോ വീഡിയോയിൽ കാണിച്ചു തരാം. കടിക്കും, നമ്മളെ കടിച്ച് കയ്യും കാലൊക്കെ പൊട്ടിക്കുക. അതുപോലെയാണ്. അപ്പൊ ഞാൻ ഫുഡ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഏതാണ് ഫുഡ് ഇവിടെ കൊടുക്കുന്നത്? ചിക്കനും റോയൽ കാനിന്റെ ഫുഡാണ് കേട്ടോ. അപ്പൊ നമുക്കത് വെച്ച് കൊടുക്കാം. ആദ്യം ഫുഡ് കൊടുക്കാം. ഡോർക്കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. സ്റ്റെപ്പ് നിൽക്കുന്നുണ്ട്. ഡോർക്കുട്ടി സോറി വാ. അപ്പൊ ആള് ഫുഡ് കഴിക്കട്ടോ. ആള് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം. ആളെ അഗ്രഷനും ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ആള് തന്നെ ഫുഡ് കഴിക്കുകയാണ്. നല്ലോണം കഴിക്കട്ടോ. ഫുഡ് ഇപ്പൊ നല്ലോണം കഴിച്ചോണ്ടിരിക്കുന്നത്. ചിക്കനും റോയൽക്കാനൊക്കെ നല്ലോണം ഫീഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആളുടെ മേത്ത് ചെറിയൊരു താരം വന്നിട്ടുണ്ടായിരുന്നു. താരനിപ്പോ പോയി. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു ഹെയർ ലോസ് ഉണ്ട്. അതൊക്കെ പിന്നെ സെറ്റായി വരും. താരം 2 ദിവസം കൊണ്ടൊക്കെ സെറ്റായിട്ടാ. എല്ലാം പോയി. താരനൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്. താരൻ നമ്മൾ വെറുതെ ഷാമ്പു ഇട്ടിട്ടൊന്നും കാര്യമില്ല. നമ്മളാ താരൻ ഒരു പല്ല് തേക്കണ ബ്രഷ് ഇല്ല, അത് വെച്ചിട്ട് നമ്മൾ ആ താരനൊക്കെ കളയണം. എന്നാൽ മാത്രമേ അവിടെ ഹെയർ പുതിയതായിട്ട് ഗ്രോത്ത് ചെയ്ത് വരുള്ളൂ. അതല്ലെങ്കിൽ അവിടെ താരൻ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലൊന്നുള്ള ഹെയർ ഒന്നും പിന്നെ വരില്ല. പിന്നെ ഒക്കെ കൊഴിഞ്ഞു പോകും. ഇപ്പോൾ ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ സ്കിന്ന് കാണുന്നുണ്ട്. ഹെയർ പോയിട്ട് കണ്ട ഇവിടെ ഹെയർ പോയിട്ടുണ്ട്. അത് തന്നെ ചില ഡോഗിന്റെ മേത്തിന് വട്ടത്തിൽ പോവും. അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. വട്ടത്തിലല്ലാണ്ട് ബോഡി മൊത്തമായിട്ട് ഇങ്ങനെ ഓരോ ഭാഗത്തൊക്കെ പോവുകയാണെങ്കിൽ സീനില്ല. അതല്ലെങ്കിൽ വട്ടത്തിൽ പോകുന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള ഒരു ഫംഗസ് പോലത്തെ ഒരു അസുഖം കേട്ടോ. പെട്ടെന്നൊന്നും മാറില്ല. അപ്പൊ ഡോർക്കുട്ടി കഴിക്കട്ടെ. കഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ആളുടെ അഗ്രഷൻ ലെവൽ കാണിച്ചു തരാട്ടാ. കഴിച്ചോ മച്ചാമാരെ ആള് ഫുഡ് കഴിച്ചിട്ടോ. അപ്പൊ വയറൊക്കെ നിറഞ്ഞിട്ടാ. അപ്പൊ നമ്മള് തൊടുമ്പോ കടിക്കാൻ നിൽക്കണ ആള് ഭയങ്കര അഗ്രഷനാണ്. കണ്ട സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. എന്താ അത് വെറുതെ സ്നേഹത്തോടു കൂടിയുള്ള കടിയല്ല കേട്ടോ. ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യണ പോലത്തെ കടിയാണ് ആള്. ഡോഗുകള് സ്നേഹത്തോടു കൂടി കടിക്കും കുഞ്ഞേ പപ്പീസ്. പക്ഷെ ഇത് കണ്ട അഗ്രഷനൊക്കെ ഉണ്ട്. കണ്ട നോക്ക കണ്ട എന്താ എന്താ ആൾക്ക് ഭ്രാന്തായി. എന്താ ആ കളി നല്ല കളി അടിക്കിട്ട്. എന്താണ് എന്താ ചോറുണ്ട് കഴിഞ്ഞാൽ ആളെ തൊടാൻ പാടില്ല. ചോറുണ്ട് കഴിഞ്ഞിട്ട് തൊട്ട് കഴിഞ്ഞാൽ അപ്പ ഇതുപോലെയാണ് അങ്കം. ഡോറക്കുട്ടി ഡോറ എന്താണ് ഓ അല്ലെങ്കിൽ ആൾക്ക് ഒരു കുഴപ്പമില്ലടാ. ചോറിന് മുന്നേ നമ്മള് എന്ത് ചെയ്താലും ആൾക്കൊരു കുഴപ്പമില്ല. ചോറുണ്ട് കഴിഞ്ഞാൽ ആളെ തൊടാൻ പാടില്ല. കണ്ടാ ഇതാണ് അവസ്ഥ. ഡോറ എന്താ കണ്ടാ നല്ലോണം വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് അവ ഇങ്ങനെ കരയണ ആള്? കരയല്ല, കടിക്കാൻ നിക്ക. ഇപ്പൊ കണ്ട സമാധാനം. ഇപ്പൊ എന്തിനാ ചേട്ടാ കടിക്കണേ? ഇനി വലുതാവുമ്പോ എന്താവും അവസ്ഥ എന്നറിയില്ല. ഇപ്പൊ തന്നെ നല്ല അഗ്രഷനാ. നമുക്ക് ഇവിടെ അഗ്രഷനാക്കി എടുക്കാൻ പറ്റില്ല. കാരണം വേറെ കുറെ കുട്ടികളൊക്കെ വീടിന്റെ അവിടേക്ക് വരണേ. അപ്പൊ അഗ്രഷൻ ആക്കാൻ പാടില്ല. അഗ്രഷൻ ആക്കി എങ്ങനെ കേട്ട് പറഞ്ഞാൽ പോയി കഴിഞ്ഞാൽ കടിക്കും. എന്താ വായൊന്നും നമ്മൾ കടിക്കാൻ നിൽക്കണ ആള്. മച്ചാമാരെ നമ്മുടെ കയ്യിൽ ആളെ കിട്ടി അന്നോട്ട് ഇതുപോലെ അഗ്രഷൻ ആയിരുന്നു. എന്താ സംഭവം എന്നറിയില്ല. ഇനി ചിലപ്പോ കൊണ്ടുവരുന്ന ടൈമില് എന്തെങ്കിലും ആൾക്കാരെന്തെങ്കിലും പേടിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയാണ് ഡോഗുകളുടെ സ്വഭാവം മാറണത്. അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് നാടൻ ഡോഗുകളൊക്കെ കടിക്കാൻ നിൽക്കുന്നുണ്ട്. ചില ഡോഗുകൾ കടിക്കാൻ ഓടി വരണേ. അത് ചെറുപ്പത്തിൽ ആരെങ്കിലും ഉപദ്രവിക്കുക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇവളെയും ആരെങ്കിലും ഉപദ്രവിക്കുക അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഉറങ്ങിക്കെടുക്കുമ്പോൾ പേടിപ്പിക്കാം. നിങ്ങളുടെ വീട്ടിലായാലും പപ്പീസായാലും ഉറങ്ങിക്കെടുക്കുമ്പോൾ ജസ്റ്റ് ഓടിപ്പോയി തൊടലൊന്നും ചെയ്യരുത്. നമ്മൾ ജസ്റ്റ് ചെറിയൊരു സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം പോകാൻ. അതല്ലാതെ നമ്മൾ ഉറങ്ങി കിടക്കുന്ന ഡോഗിനെ ചിലപ്പോൾ തൊട്ട് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഞെട്ടിയായിരിക്കും, പേടി പറ്റും. അപ്പോൾ അതുപോലെയാണ് കണ്ടത്. ഇപ്പോൾ ആൾക്ക് കുഴപ്പമില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾ നല്ല കമ്പനിയായി. എന്താ എന്തിനാ ചേട്ടനെ കടിച്ചു കേൾക്കണ്ട. അപ്പോൾ ഭയങ്കര അഗ്രഷൻ. നമുക്ക് ചില സമയത്ത് തൊടാൻ വരെ പറ്റില്ല. കാരണം തൊട്ടതിനെ കടിച്ചു, നമ്മുടെ കൈ കടിച്ച് പൊളിക്കും. ഇതിപ്പോൾ 1 മാസം ആയിട്ടുള്ളൂ. ഇനി 2 മാസമൊക്കെ ആകുമ്പോൾ നല്ലോണം പല്ല് നല്ല സ്ട്രോങ് ആവും. അതുപോലെ കടിക്കൽ നല്ല പവർ കൂടുതലാവും. അപ്പോൾ എന്താ ഉണ്ടാവുക അറിയില്ല. പക്ഷെ ആൾക്ക് നല്ല സ്നേഹം കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഒരു പ്രാന്തുകൾ പോലെ വരുന്നുണ്ടെങ്കിലും നല്ല സ്നേഹമാണ് ആൾക്ക്. എന്താ നമുക്ക് നിലത്ത് വയ്ക്കട്ടെ. അവിടെ നിന്ന് ഓടിക്കട്ടെ. ഓട് എന്താ നല്ലോണം ഫുഡൊക്കെ കഴിച്ചിട്ട് വയറൊക്കെ നല്ലോണം വീർത്തിട്ട് ആളെ. വാ ഡോർക്കുട്ടി വാ ഞാൻ പോവാട്ടാ. പുല്ല് കിടക്കാൻ നല്ല ഇഷ്ടമാണ് ആൾക്ക്. നമ്മളിവിടെ ഓടിക്കാൻ കൊണ്ടിട്ടുണ്ട്. ഇപ്പൊ തന്നെ നല്ലോണം ഓടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കയ്യിൽ നല്ല മസിലൊക്കെ വരില്ല, അല്ലെങ്കിൽ മസിലൊന്നും വരില്ല അവർക്ക്. അപ്പൊ മച്ചാമാരെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള കുഞ്ഞൊരു വീഡിയോ ആണ്. അധികം ലെങ്ത് ഒന്നും ഇല്ലാത്തൊരു വീഡിയോ ആണ്. ആളുടെ ഒരു അഗ്രഷൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ്. അപ്പൊ ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. കടിക്കാൻ നിൽക്കുന്നത് നോ എന്താണ്
കണ്ടാ ഇതാണ് അവസ്ഥ ആളുടെ. എന്നെ കടിക്കരുതിട്ടാ. എന്താ അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാട്ടാ.